11 വർഷം പഴക്കമുള്ള ഒരു ഫോർച്യൂണർ ഇവിടെ ഫുള്ളായിട്ട് തന്നെ റീസ്റ്റോറേഷൻ ചെയ്ത് ആറ്റിറ്റ്യൂഡ് ബ്ലാക്ക് എന്ന് പറയുന്ന കളറൊക്കെ അടിച്ച് ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി നമ്മൾ ഫുൾ പെയിൻറ്റിങ് ചെയ്തു, സീറ്റ് വർക്ക് ചെയ്തു, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്തു, ബാക്കിൽ LED ടെയിലൈറ്റ് ഫിറ്റ് ചെയ്തു. അങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ പണികളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നോക്കണമെങ്കിൽ പ്രൊജക്ടർ ഹെഡ് വിത്ത് DRL വരുന്ന ടൈപ്പിലുള്ള ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ് ഇതിന് ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ വരുന്ന ഒരു ഗ്രില്ല് ഇതിന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് ഒരു ഗ്രില്ല് ഇതിന് ഒരു സ്പൈഡർ കട്ടിംഗ് ഒക്കെ ആയിട്ടുള്ള ടൈപ്പിലുള്ള ഗ്രില്ലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫോഗ് ലാമ്പ്, നോർമൽ ഫോഗ് ലാമ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി Type 2 ആയിരുന്ന വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബമ്പർ നമ്മൾ റീപ്ലേസ് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കി ഉണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണ്. ഗ്രില്ല് കസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിലേക്ക് പോകണമെങ്കിൽ അലോയ് വീലും കാര്യങ്ങളെല്ലാം പിയാനോ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്, കാലിബർ റെഡ് അടിച്ചിട്ടുണ്ട്, വെതർ സ്ട്രിപ്പും കാര്യങ്ങളെല്ലാം പുതിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ വേറെ ബീഡിങ്ങോ കാര്യങ്ങളൊന്നും ഒട്ടിച്ചിട്ടില്ല. കാരണം ഈ ഒരു ബ്ലാക്കിൽ കണ്ട നമ്മളെ കാണുന്ന മാതിരി തന്നെ ഒരു ബ്ലാക്ക് ഡാർക്ക് എഡിഷൻ ആ ഒരു രീതിയിലാണ് കസ്റ്റമർ ഈ ഒരു വണ്ടീനെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ മാക്സിമം നമ്മൾ ഇപ്പോൾ ഇൻറ്റീരിയർ സൈഡ് നിങ്ങൾക്ക് കാണാം, ഇന്ത്യയിലും ഡാർക്ക് ആക്കിയിട്ടുണ്ട്. മാക്സിമം നമ്മൾ ആ രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. ബാക്കിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ LED ടെയിലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ ക്രോം, ഈ ഒരു വണ്ടിയിൽ ക്രോം എന്ന് പറഞ്ഞ ഐറ്റംസ് ഇല്ല കേട്ടോ. ക്രോം എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും പിയാനോ ബ്ലാക്ക് ആക്കി മാറിയിട്ടുണ്ട്. അങ്ങനെ ഫോർച്യൂണറിൻ്റെ ഈ ഒരു പാനൽ നമ്മൾ പിയാനോ ബ്ലാക്ക് അടിച്ചു, ടയോട്ടയുടെ ഈ ലോഗോ പിയാനോ ബ്ലാക്ക് അടിച്ചു, LED ടെയിലൈറ്റ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് സിമ്പിളായിട്ട് തന്നെ ബ്ലാക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് കസ്റ്റമർ ചേഞ്ച് ചെയ്യും. നമ്പർ പ്ലേറ്റ് എന്തായാലും ഈ ഒരു വണ്ടിക്ക് ബോറായിട്ട് തോന്നുന്നുണ്ട്. അത് കസ്റ്റമറോട് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ലീഗലി ചേഞ്ച് ചെയ്യാൻ പെർമിഷൻ ഇല്ല. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ സൈഡ് ഒന്ന് കാണാം. വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഡാർക്ക് എഡിഷൻ തന്നെയാണ് പുറത്ത് ചെയ്ത മാതിരി തന്നെ അകത്തും ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതിൽ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ പുറമേക്ക് അങ്ങനെ ഇതിൻ്റെ സ്ട്രിപ്പും കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ ഉള്ളിക്കോടെ തന്നെ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ സീറ്റ്. സ്ലിങ്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നൈലോണിൻ്റെ റെഡ് സ്റ്റിച്ചിങ്ങിലാണ് ഈ ഒരു സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നാപ്പ സ്ലിങ്ക് ആ രണ്ട് മെറ്റീരിയലാണ് നമ്മളെപ്പോഴും സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാറ്. ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ സ്ലിങ്ക് കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് ആർട്ടിഫിഷ്യൽ ലെതർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സ്ലിങ്ക് എന്ന് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലെതറാണ്, പക്ഷേ ആർട്ടിഫിഷ്യൽ ലെതറാണ്, ഒറിജിനൽ ലെതറല്ല. ആ ഒരു മെറ്റീരിയൽ പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഈ ഒരു ടൈപ്പിൽ വിൻസപ്പോർട്ടൊക്കെ വരുന്ന രീതിയിലുള്ള ടൈപ്പിൽ നമ്മൾ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോർച്യൂണറിൻ്റെ നമ്മൾ ലെജൻഡർ എന്ന് പറഞ്ഞ സ്റ്റീറിംഗ് വീലും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പെഡൽ ഷിഫ്റ്റിംഗ് കാര്യങ്ങളെല്ലാം കസ്റ്റമർ ഇതിന് നമ്മളവിടെ ആഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് നമ്മളെ വയർ ലൂപ്പിംഗ് കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള കാരണം തന്നെ അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ നമ്മളത് ചെയ്തിട്ടില്ല. പിന്നീട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുമെന്ന് വിചാരിച്ച കാരണം അത് നമ്മൾ ചെയ്തിട്ടില്ല. ബാക്കി നമ്മൾ ടെസ്ല സ്ക്രീനിൽ ഈ ഒരു സ്ക്രീനിൽ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ക്ലൈമറ്റ് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം നമ്മൾക്ക്
ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. ആ രീതിയിലുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതേപോലെ ബാക്കി നമ്മൾ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കാക്കി മാറിയിട്ടുണ്ട്. ഫുള്ള് ഇൻറ്റീരിയർ ബ്ലാക്കാക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ 70 മാറ്റ് ഫ്ലോറിൽ 70 മാറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് കട്ടിങ്ങിലുള്ള 70 മാറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകണമെങ്കിൽ ബാക്ക് സൈഡിലും ഈ രീതിയിൽ തന്നെ സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ റൂഫ് ഒരു ഡാർക്ക് ഫിനിഷിങ്ങാണ് ഉള്ളിൽ വന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു ഇരുൾച്ചയാണ് ഇന്നറിലേക്ക് കൊണ്ടുവന്നടിക്കുന്നത്. ഇതിൻ്റെ ഈ നമ്മുടെ ബെൽറ്റും കാര്യങ്ങളൊക്കെ കസ്റ്റമറോട് നമ്മൾ ഷോറൂമിൽ റീപ്ലേസ് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം ഓൾറെഡി ബെൽറ്റ് ഐവറി കളറാണ് വരുന്നത്. നമ്മളിപ്പോൾ അത് നമുക്ക് കിട്ടാത്ത കാരണം നമ്മളിപ്പോൾ ഷോറൂമിൽ പുറത്തേക്ക് പാർട്സ് അങ്ങനെ കിട്ടാത്ത കാരണം നമ്മൾക്ക് ഓർഡർ ചെയ്തപ്പോൾ സാധനം കിട്ടിയില്ല. അതുകൊണ്ട് കസ്റ്റമറോട് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സർവീസിങ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന സമയത്ത് ഓക്കെ. ഫ്ലോറിൽ നമ്മൾ ഫ്രണ്ടിലും ഇട്ടണ മാതിരി തന്നെ 70 മാറ്റും കാര്യങ്ങളൊക്കെ ഫ്ലോറിലും അതേപോലെ ബാക്ക് സീറ്റിൻ്റെ ഫ്ലോറിലൊക്കെ 70 മീറ്റ് ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിൽ ആ ഡോർ നോക്കണമെങ്കിൽ അറിയാം, ആ ഒരു സൈഡിൽ നമ്മൾ ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഇതൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഈ സ്റ്റിയറിങ്ങിൻ്റെ താഴ്വശത്തായിട്ട് അതിന് സ്വിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഇപ്പോൾ ഒരു രീതിയിൽ വേറെ രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ റണ്ണിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വേറൊരു രീതിയിലായിട്ടുണ്ട്. അത് ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പുറത്തേക്ക് അതിൻ്റെ ആ സ്ട്രിപ്പും കാര്യങ്ങളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിലേക്കാണ് ഈ ഒരു വണ്ടി വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ 2012 മോഡൽ ഫോർച്യൂണർ നമ്മൾ ഈ ഒരു ടൈപ്പിലേക്ക് മാറി. ഫുള്ളായിട്ട് തന്നെ കസ്റ്റമർ പറയുന്നതനുസരിച്ച് കസ്റ്റമർ കുറച്ച് സമയം എടുത്തു നമ്മുടെ ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് തീർന്നു വന്നപ്പോൾ. ഒരുപാട് ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ ഈ ഒരു വർക്കിന് വേണ്ടി എടുത്തു. പക്ഷേ അതൊന്നും ആൾക്ക് ഒരു ഇതായിരുന്നില്ല. കാരണം വർക്ക് എപ്പോഴും ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ആൾക്ക് വിചാരിച്ച രീതിയിൽ തന്നെ ആവണമെന്ന് ആൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ കഴിയാവുന്ന അത്ര നമ്മൾ ഈ ഒരു വണ്ടിയുമ്പോൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാ വർക്കുകളും ആംബിയൻസ് ലൈറ്റ് ആയാലും ടെസ്ലയുടെ സ്ക്രീൻ ആയാലും സ്റ്റീറിംഗ് വീല് ഫോർച്യൂണറിൻ്റെ ആയാലും സീറ്റ് കവർ ആയാലും ഫ്ലോർ ആയാലും അങ്ങനെ വണ്ടിയുടെ പെയിൻറ്റിങ് ആയാലും പിന്നെ പെയിൻറ്റിങ്ങിൽ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആയാലും ബാക്കിൽ LED ടൈലൈറ്റ് അതേപോലെ മാറ്റേണ്ടതായിട്ടുള്ള ബമ്പറുകൾ അതേപോലെ വെതർ സ്ട്രിപ്പും തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു വണ്ടിയുടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കസ്റ്റം ഗ്രില്ലാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കസ്റ്റം ഗ്രില്ല് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കമ്പനി ഗ്രില്ലിനെ അപേക്ഷിച്ചിട്ട് ചെറിയ ഫിറ്റ്മെൻറ്റിൽ ചെറിയ അപാകത ചെറിയ രീതിയിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഫിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ലെവിയിൽ ബ്ലാക്കൊക്കെ അടിച്ച് അങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഡാർക്ക് എഡീഷനാക്കി ഈ ഒരു വണ്ടീനെ മാറ്റിയിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എന്തായാലും അറിയിച്ചേക്ക്. ഇതേപോലെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വണ്ടി ഡാർക്ക് എഡീഷൻ CarJJ ചെയ്തൊരു വർക്കാണ്. സെറാമിക് ചെയ്തിട്ടില്ല, വാക്സ് പോളിഷിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും